all of you. അങ്ങനെ ജപ്പാനിലെ ഒരു അടിപൊളി ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീടെത്തി. ആൻഡ് ജപ്പാനിലായിരിക്കവേ എനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓഫ് ദ ടൈം we were actually out in the sun, exploring temples, chasing cherry blossoms and street shopping. അങ്ങനെ അറിഞ്ഞോ അറിയാതെയോ നല്ല രീതിക്ക് വെയിൽ കൊണ്ടു. അതുകൊണ്ട് തന്നെ തിരിച്ച് വീട്ടിലെത്തി ഞാൻ ആദ്യം ശ്രദ്ധിച്ചത് എൻ്റെ സ്കിന്നിൽ പുതിയതായി വന്ന ഈ ക്യൂട്ട് ഡാർക്ക് സ്പോട്ട്സിനെയാണ്. പിന്നെ കേരളത്തിൽ പറയേണ്ട കാര്യമില്ലല്ലോ ചൂടിനെ കുറിച്ച്. നല്ല സൂപ്പർ ഹോട്ട്, super humid, and of course that makes way for super sun exposure. അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു, അതായത് വീടെത്തിയ ഉടനെ തന്നെ ഐ ഹാവ് ടു സ്റ്റാർട്ട് ഡൂയിങ് സംതിങ് അബൌട്ട് ദീസ് ഡാർക്ക് സ്പോട്ട്സ് ബിഫോർ ദേ ഡിസൈഡ് ടു ജസ്റ്റ് പെർമനൻ്റ്ലി സെറ്റിൽ ഓൺ മൈ സ്കിൻ. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും ഐ ഹാഡ് ടു ഗോ ബാക്ക് ടു വാട്ട് ഹാസ് ബിൻ വർക്കിംഗ് വണ്ടേഴ്സ് ഫോർ മൈ സ്കിൻ ലേറ്റ്ലി. എൻ്റെ സ്കിന്നിൻ്റെ പവർ ഡുവോ ലോറിയൽ പാരിസിൻ്റെ ഗ്ലൈക്കോളിക് ബ്രൈറ്റ് ഡാർക്ക് സ്പോട്ട് സീറം, പിന്നെ ഇൻവിസിബിൾ UV ഡിഫെൻഡർ സൺസ്ക്രീൻ. ഈ ഗ്ലൈക്കോളിക് ബ്രൈറ്റ് സീറം ഞാനിപ്പോൾ എന്നും ഉപയോഗിക്കുന്നുണ്ട്. സൂപ്പർ ലൈറ്റാണ്, ഒരു ടിംഗ്ലിംഗ് സെൻസേഷനും ഇല്ല. കുറച്ച് ഡ്രോപ്സ് എടുക്കുക, സ്കിന്നിലേക്ക് ഇടുക, നല്ലതായിട്ട് അങ്ങ് പാറ്റ് ചെയ്യുക. സ്ട്രോങ് സ്മെല്ലില്ല, അങ്ങ് നല്ലപോലെ അങ്ങ് മെൽറ്റ് ആവും സ്കിന്നിലേക്ക്. ആൻഡ് വാട്ട് ഐ ജസ്റ്റ് ലവ് അബൌട്ട് ദിസ് വൺ ഇസ് ദാറ്റ് നമ്മുടെ സ്കിന്നിനെ ഒരു തരി പോലും ഇറിറ്റേറ്റ് ചെയ്യാതെയാണ് ഈ ഡാർക്ക് പാച്ചസിനെ ലൈറ്റൻ ചെയ്യുന്നത്. സോ ഹിയർസ് എ കൂൾ പാർട്ട്, ദ സയൻസ് ബിഹൈൻഡ് ഇറ്റ്. ഇതിൽ മെലസിൽ എന്ന് പറയുന്ന ഒരു പുതിയ ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. ഓണസ്റ്റ്ലി ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനൊരു ഇൻഗ്രീഡിയൻറ്റിനെ കുറിച്ച് കേട്ടിട്ട് പോലുമില്ല. വാട്ട് ഇറ്റ് ഡസ് ഇസ് ദാറ്റ് നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് ഫെയ്ഡ് ചെയ്യും എന്ന് മാത്രമല്ല, പുതിയ ഡാർക്ക് സ്പോട്ട്സ് വരാതിരിക്കാനുള്ള ഒരു പ്രിവെൻറ്റീവ് മെക്കാനിസവും ഈ മെലസിൽ ചെയ്യും. ആൻഡ് ഐ തിങ്ക് ദാറ്റ്സ് ജസ്റ്റ് സോ കൂൾ, റൈറ്റ്? പിന്നെ ഇതിൽ ഗ്ലൈക്കോളിക് ആസിഡ് ഉണ്ട്, വിച്ച് ജെൻറ്റ്ലി എക്സ്ഫോലിയേറ്റ്സ്, ആൻഡ് നൈസിനമൈഡ് ഉണ്ട്, നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്ത് നല്ല ഈവൻ ടോൺ ആക്കും. ടുഗെദർ ഐ തിങ്ക് ദേ ജസ്റ്റ് എ ഗ്രേറ്റ് ഡ്യുവോ, ആൻഡ് ഇറ്റ്സ് just made such a lovely difference for me. And now a few weeks into it, all the dark spots are genuinely lighter and my skin is definitely feeling so much more radiant. പിന്നെ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് സൺസ്ക്രീൻ ഇടാതിരുന്ന ഒരു കാര്യമില്ല കേട്ടോ, എസ്പെഷ്യലി നമ്മുടെ കേരളത്തിൻ്റെ ഈ സൂപ്പർ സമ്മർ ചൂടിൽ. അതുകൊണ്ടാണ് ഞാൻ എന്നും ഐ യൂസ് ദിസ് ഇൻവിസിബിൾ UV ഡിഫെൻഡർ സൺസ്ക്രീൻ, ആൻഡ് ഐ ജസ്റ്റ് ലവ് ഹൗ ഇറ്റ് ജസ്റ്റ് കംപ്ലീറ്റ്ലി ഡിസപ്പിയേഴ്സ് ഇൻ ടു മൈ സ്കിൻ. SPF 50 ആണ്, പിന്നെ ഇറ്റ് ഡസൻറ്റ് ലീവ് എ വൈറ്റ് കാസ്റ്റ്, വിച്ച് ഇസ് ജസ്റ്റ് ഗ്രേറ്റ്. പിന്നെ ഗ്രീസി അല്ല, സ്റ്റിക്കി അല്ല, സോ ഐ ക്യാൻ ജസ്റ്റ് വെയർ ഇറ്റ് ഈവൻ വെൻ ഐ എം ഇൻഡോർസ് ഓർ സ്വെറ്റിംഗ് ഓർ വാട്ട് എവർ. ഇറ്റ്സ് സോ versatile. This duo has been my little glow up secret since the last few weeks. Honestly, so simple, fuss free and effective. ശരിക്കും ഇപ്പോൾ വീണ്ടും ഒരു ഫൗണ്ടേഷനോ ഒന്നുമില്ലാതെ പുറത്ത് പോകാനുള്ള ആ കോൺഫിഡൻസ് വീണ്ടും വന്നു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഡാർക്ക് സ്പോട്ട്സിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ അത് പഴയ ആക്നയിൽ നിന്നുള്ളതാകാം, അല്ലെങ്കിൽ സൺ എക്സ്പോഷർ ആകാം, ഓർ ജസ്റ്റ് ജനറൽ ഡൾനെസ്, ഐ വുഡ് ടോട്ടലി റെക്കമെൻഡ് ദിസ് ഡുവോ. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിരിക്കണം, കാരണം ഈ കാര്യങ്ങളൊക്കെ സമയമെടുക്കുന്ന കാര്യങ്ങളാണ്. ഒരു ദിവസം ഇട്ടിട്ട് അടുത്ത ദിവസം ഇടാതിരുന്നാൽ അതിൽ ഒരു പ്രയോജനവും ഇല്ല. യു ഹാവ് ടു ബി കൺസിസ്റ്റൻറ്റ് വിത്ത് ഇറ്റ് ആൻഡ് മേക്ക് ഷുവർ ദറ്റ് യു ഡു നോട്ട് forget your sunscreen. അങ്ങനെ ജപ്പാൻ ട്രിപ്പിൽ നിന്നൊക്കെ നല്ല അടിപൊളി ഡാർക്ക് സ്പോട്ട്സ് കിട്ടിയെങ്കിലും കേരളത്തിൽ വന്ന് നമ്മുടെ ഈ അടിപൊളി ചൂടിലാണ് ഐ എം ആക്ച്വലി ഗോയിങ് ടു സീ ദീസ് ഡാർക്ക് സ്പോട്ട്സ് ഫേഡ് away. So you guys use it, and comment boxil let me know how effective these things have been for you. So beat the summer heat by drinking lots of water, staying hydrated, keep glowing, and keep your SPF low. So yeah, that's it. I'll see you then. Bye.